Hi friends, welcome to my channel Pipette and Burette. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈക്രോവേവ് അസിസ്റ്റൻറ്റ് റിയാക്ഷൻസ് ഇൻ ഗ്രീൻ കെമിസ്ട്രിയാണ്. ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൈക്രോവേവ്സ് നമ്മൾ ഈ ഒരു ഹീറ്റിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം, അതുപോലെ തന്നെ ക്ലാസിക്കൽ ഹീറ്റിങ്ങും മൈക്രോവേവ് ഹീറ്റിംഗ് തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്, ഈ ഒരു മൈക്രോവേവ് അസിസ്റ്റൻറ്റ് റിയാക്ഷൻ നമ്മൾ എടുക്കുമ്പം അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ. വാട്ട് ആർ മൈക്രോവേവ്സ്? എന്താണ് മൈക്രോവേവ്സ് എന്ന് പറഞ്ഞാൽ? മൈക്രോവേവ് റേഡിയേഷൻ ആർ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്. നമുക്കറിയാം മൈക്രോവേവ് റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ആണ്. ഇനിയും ഈ മൈക്രോവേവ് എനർജി എന്ന് പറയുന്നത് കൺസിസ്റ്റ് ഓഫ് ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ്. മൈക്രോവേവ് എനർജി എന്ന് പറയുന്നത് ഇലക്ട്രിക്കും മാഗ്നറ്റിക് ഫീൽഡും ഉള്ള ഒരു എനർജിയാണ്. മൈക്രോവേവ് എനർജി ഈസ് നോൺ അയനൈസിങ് ആൻഡ് does not change the molecular structure of compounds. It only provides thermal activation. അതായത് മൈക്രോവേവ് എന്ന് പറയുന്ന ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ആണ്. അതിനകത്ത് ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ് ആ ഒരു മൈക്രോവേവ് എനർജിനകത്തുണ്ട്. ഇനി മൈക്രോവേവ് എനർജി എന്ന് പറഞ്ഞാൽ നോൺ അയനൈസിങ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന കോമ്പൗണ്ട്സിൻ്റെ മോളിക്കുലർ സ്ട്രക്ചറിനൊന്നും ചേഞ്ച് വരത്തില്ല. അതെന്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ? തെർമൽ ആക്ടിവേഷൻ മാത്രമേ ഈ മൈക്രോവേവ് എനർജി നമ്മൾ അവിടെ കൊടുക്കുന്നതുകൊണ്ട് നടക്കുന്നുള്ളൂ. അതായത് മോളിക്കുലർ സ്ട്രക്ചർ, നമ്മൾ എടുക്കുന്ന കോമ്പൗണ്ട്സിൻ്റെ മോളിക്കുലർ സ്ട്രക്ചറിന് ചേഞ്ച് ഒന്നും വരത്തില്ല. ഒരു ഹീറ്റ് ആ ഒരു റിയാക്ഷൻ ആക്ടിവേറ്റ് ചെയ്യാനുള്ള തെർമൽ എനർജി അവിടെ കൊടുക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇങ്ങനൊരു റിയാക്ഷൻ നടക്കുമ്പോൾ അത് എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. The magnitude of energy transfer depends on the dielectric properties of molecule. അതായത് നമ്മൾ കൊടുക്കുന്ന ആ എനർജി ട്രാൻസ്ഫറിൻ്റെ മാഗ്നിറ്റ്യൂഡ് എന്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? നമ്മൾ എടുത്ത പ്രോപ്പർട്ടീസ്, മോളിക്യൂൾസിൻ്റെ ഡൈഇലക്ട്രിക് പ്രോപ്പർട്ടിയെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ എനർജി ട്രാൻസ്ഫർ ഡിപ്പെൻഡ്സ് ഓൺ ദ ഡൈഇലക്ട്രിക് പ്രോപ്പർട്ടീസ് ഓഫ് മോളിക്യൂൾ. അടുത്തത്, compounds with a high dielectric constant tend to absorb microwave energy. അതായത് ഡൈഇലക്ട്രിക് പ്രോപ്പർട്ടി ഉള്ള മോളിക്യൂൾസിനെയാണ് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. എത്രത്തോളം എനർജി ട്രാൻസ്ഫർ നടക്കുന്നതെന്നുള്ളത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? മോളിക്യൂളിൻ്റെ ഡൈഇലക്ട്രിക് പ്രോപ്പർട്ടി അനുസരിച്ചിരിക്കും. ഇനിയും ഹൈ ഡൈഇലക്ട്രിക് കോൺസ്റ്റൻ്റ് ഉള്ള കോമ്പൗണ്ട്സിന് മോർ ആയിരിക്കും മൈക്രോവേവ് എനർജി അബ്സോർവ് ചെയ്യുന്നത്. അടുത്തത്, less polar substance and highly ordered crystalline materials are poor absorbs. അതായത് ലെസ് പോളാർ സബ്സ്റ്റൻസുകളോ ഹൈലി ഓർഡർ ക്രിസ്റ്റലൈൻ മെറ്റീരിയൽസോ പുവർ അബ്സോർബ്സ് ആയിരിക്കും മൈക്രോവേവ് എനർജിയെ. അപ്പം നമ്മൾ ലെസ് പോളാർ സബ്സ്റ്റൻസോ ഹൈലി ഓർഡർ ക്രിസ്റ്റലൈൻ മെറ്റീരിയൽസിനോ ഈ ഒരു മൈക്രോവേവ് അസിസ്റ്റൻറ്റ് റിയാക്ഷന് ഉപയോഗിക്കാറില്ല. ഹൈ ഡൈഇലക്ട്രിക് കോൺസ്റ്റൻറ്റും ഹൈലി പോളാർ സബ്സ്റ്റൻസുകളെ മാത്രമാണ് ഈ മൈക്രോവേവ് അസിസ്റ്റൻറ്റ് റിയാക്ഷനിൽ ഉപയോഗിക്കുന്നതെന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ദ മൈക്രോവേവ്സ് ആർ യൂസ് ഫോർ ഹീറ്റിംഗ് പർപ്പസ്. മൈക്രോവേവ്സിനെ നമ്മൾ ഇവിടെ എന്തിനാണ് എടുക്കുന്നത്? ഹീറ്റിംഗ് പർപ്പസിന് വേണ്ടിയാണ് എടുക്കുന്നത്. ദ മെക്കാനിസം ഓഫ് ഹൗ എനർജി ഈസ് ഗിവൺ ടു എ സബ്സ്റ്റൻസ് വിച്ച് ഈസ് സബ്ജക്റ്റഡ് ടു മൈക്രോവേവ് ഇറേഡിയേഷൻ ഈസ് കോംപ്ലക്സ്. അതായത് നമ്മൾ ഈ മൈക്രോവേവ് എനർജി കൊടുക്കുമല്ലോ, ഈ ഒരു മെക്കാനിസം നടത്താൻ വേണ്ടിയുള്ള ആ ഒരു മൈക്രോവേവ് എനർജി നമ്മളുടെ സബ്സ്റ്റൻസിന് കൊടുത്ത് ആ ഒരു മെക്കാനിസം എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലക്സ് ആണ്. ഇറ്റ് ഇൻവോൾവ് സെലക്റ്റീവ് അബ്സോർപ്ഷൻ ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ബൈ പോളാർ മോളിക്യൂൾസ്, നോൺ പോളാർ മോളിക്യൂൾസ് ബീയിങ് ഇനർ ടു മൈക്രോവേവ്. അതായത് ഈ മൈക്രോവേവ്സ് എന്ന് പറയുന്നത് എന്താ? ഹൈ ഇലക്ട്രിക് കോൺസ്റ്റൻറ്റും ഹൈലി പോളാർ സബ്സ്റ്റൻസ് മോളിക്യൂൾസിനെയാണ് കൂടുതൽ അത് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഒരു സെലക്റ്റീവ് അബ്സോർപ്ഷൻ ആയിരിക്കും അവിടെ നടക്കുന്നത്. ഇറ്റ് ഇൻവോൾവ് സെലക്റ്റീവ് അബ്സോർപ്ഷൻ ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ബൈ പോളാർ മോളിക്യൂൾസ്, നോൺ പോളാർ മോളിക്യൂൾസ് ബീയിങ് ഇനർ ടു മൈക്രോവേവ്.
Molecules with a permanent dipole are submitted to an electric field. They become aligned, and as the field oscillates, their orientation changes. This rapid reorientation produces intense internal heating. അപ്പം മോളിക്യൂൾസിന് പെർമനൻറ്റ് ഡൈപോൾ മൂവ്മെൻറ്റ് വേണം. പെർമനൻറ്റ് ഡൈപോൾ മൂവ്മെൻ്റ് ഉള്ള മോളിക്യൂൾസിനെ നമ്മളൊരു ഇലക്ട്രിക് ഫീൽഡ് കൊടുക്കുന്നു. അപ്പോൾ അതെന്ത് ചെയ്യും? ഒന്ന് അലൈൻ ചെയ്യും, ആ ഫീൽഡ് ഓക്സിലേറ്റ് ചെയ്യും, അപ്പോൾ അവരുടെ ഓറിയൻറ്റേഷൻ ചേഞ്ച് ചെയ്യും. ഈ റാപ്പിഡ് ഓറിയൻറ്റേഷൻ ചേഞ്ച് കാരണം അവിടെ ഒരു ഇൻറ്റൻസ് ഇൻറ്റേർണൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഡൈപോൾ മൂവ്മെൻറ്റ്, പെർമനൻറ്റ് ഡൈപോൾ മൂവ്മെൻ്റ് ഉള്ള മോളിക്യൂൾസിനെ നമ്മൾ എടുക്കുന്നു, അവർക്ക് ഇലക്ട്രിക് ഫീൽഡ് കൊടുക്കുന്നു. ആ ഇലക്ട്രിക് ഫീൽഡ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് ഒന്ന് അലൈൻ ചെയ്യുന്നു. അതിൻ്റെ ഫീൽഡിൻ്റെ ഓറിയൻറ്റേഷന് ഒരു ചേഞ്ച് വരുന്നു. ഫീൽഡ് ഓക്സിലേറ്റ് ചെയ്യുന്ന കാരണം അതിൻ്റെ ഓറിയൻറ്റേഷന് ചേഞ്ച് ചെയ്യുന്നു. ഈ ഓറിയൻറ്റേഷൻ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് റാപ്പിഡ് റീഓറിയൻറ്റേഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഒരു ഇൻറ്റൻസ് ഇൻറ്റേർണൽ ഹീറ്റിംഗ് ഉണ്ടാകുന്നത്. മെയിൻ ഡിഫറൻസ് ബിറ്റ്വീൻ ക്ലാസിക്കൽ ഹീറ്റിംഗ് and microwave heating lies in the core and homogeneous heating associated with the microwave. അതായത് മൈക്രോവേവ് ഹീറ്റിംഗ് എന്ന് പറയുന്ന കോർ ഡീപ്പർ ആയിരിക്കും, ഉള്ളിൽ ആയിരിക്കും അതിൻ്റെ ആ ഒരു ഹീറ്റിംഗ് പ്രോസസ്സ്. അതുപോലെ ഹോമോജീനിയസ് ഹീറ്റിംഗ് ആണ് മൈക്രോവേവുമായിട്ട് അസോസിയേറ്റ് ചെയ്തേക്കുന്നത്. വേറാസ് ക്ലാസിക്കൽ ഹീറ്റിംഗ് ഈസ് ഓൾ അബൌട്ട് ഹീറ്റ് ട്രാൻസ്ഫർ ബൈ പ്രീ ഹീറ്റഡ് മോളിക്യൂൾ. പ്രീ ഹീറ്റ് ചെയ്ത മോളിക്യൂളിന് ഒരു ഓവറോൾ ഒരു ഹീറ്റ് ട്രാൻസ്ഫർ ആയിരിക്കും നടക്കുന്നത്. അതിൻ്റെ സർഫസിലായിരിക്കും ആ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. മറ്റേത് മൈക്രോവേവ് ഹീറ്റിംഗ് എന്ന് പറയുന്നത് അതിൻ്റെ കോറിൽ ഡീപ്പർ ആയിരിക്കും അവിടുത്തെ ഹീറ്റിംഗ് എന്ന് പറയുന്നത്. ചോയ്സ് ഓഫ് സോൾവെൻറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എടുക്കുന്ന സോൾവെൻറ്റിൻ്റെ ചോയ്സ് എന്ന് പറഞ്ഞാൽ അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. How dipole movement so has to absorb microwave. നമ്മൾ എടുക്കുന്ന സോൾവെൻറ്റിന് ഒരു ഡൈപോൾ മൂവ്മെൻ്റ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ അതെന്ത് ചെയ്യത്തുള്ളൂ, മൈക്രോവേവ്സിനെ അബ്സോർവ് ചെയ്യത്തുള്ളൂ. ആൻഡ് എ ബോയിലിംഗ് പോയിൻറ്റ് അറ്റ്ലീസ്റ്റ് 20 to 30 degrees Celsius ഹയർ ദാൻ ദ ഡിസയർ റൂം ടെമ്പറേച്ചർ. ഡിസയർ റൂം ടെമ്പറേച്ചറിനെക്കാട്ടിലും അതിൻ്റെ ബോയിലിംഗ് പോയിൻറ്റ് അറ്റ്ലീസ്റ്റ് ഒരു 20 to 30 degrees Celsius ഹയർ ആയിരിക്കണം. അപ്പം നമ്മൾ എടുക്കുന്ന സോൾവെൻ്റ് അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സോൾവെൻറ്റിന് ഒരു ഡൈപോൾ മൂവ്മെൻ്റ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഈ മൈക്രോവേവ്സിനെ അബ്സോർവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഡിസയർ റൂം ടെമ്പറേച്ചറിനെക്കാട്ടിലും ബോയിലിംഗ് പോയിൻറ്റ് ഒരു 20 to 30 times ഹയർ ആയിരിക്കണം. ഇതാണ് സോൾവെൻറ്റ് ചൂസ് ചെയ്യുന്നതിൻ്റെ ഉള്ള ഒരു ഇമ്പോർട്ടൻസ്. ഇനി അടുത്ത സ്ലൈഡിൽ നമുക്ക് കൊടുത്തേക്കുന്നത് സോൾവെൻറ്റ് യൂസ്ഡ് ഇൻ മൈക്രോവേവ്. മൈക്രോവേവിൽ യൂസ് ചെയ്യുന്ന സോൾവെൻറ്റുകളുടെ ലിസ്റ്റാണ്. ബോയിലിംഗ് പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്, ഡൈഇലക്ട്രിക് കോൺസ്റ്റൻറ്റും കൊടുത്തിട്ടുണ്ട്. ഫോർമമൈഡ്, മെഥനോള്, എഥനോള്, ക്ലോറോബെൻസീൻ, 1,2-ഡൈക്ലോറോബെൻസീൻ, 1,2,4 ട്രൈക്ലോറോബെൻസീൻ, 1,2-ഡൈക്ലോറോ എഥിലീൻ ഗ്ലൈക്കോള്. ഇതൊക്കെ നമ്മൾ മൈക്രോവേവിനകത്തെ അല്ലെങ്കിൽ മൈക്രോവേവ് അസിസ്റ്റൻറ്റ് റിയാക്ഷനകത്ത് യൂസ് ചെയ്യുന്ന സോൾവെൻറ്റുകളാണ്. അപ്പം ആ സോൾവെൻറ്റിൻ്റെ പേര് പഠിച്ചിരിക്കുക. അടുത്തത് നമ്മൾ പറഞ്ഞല്ലോ, കൺവെൻഷണൽ ഹീറ്റിങ്ങും മൈക്രോവേവ് ഹീറ്റിങ്ങും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നമ്മളൊന്ന് പറഞ്ഞു പോയായിരുന്നു. അതിൻ്റെ മെയിൻ ഡിഫറൻസ് നമുക്കൊന്ന് പറഞ്ഞു പോകാം. കൺവെൻഷണൽ ഹീറ്റിംഗ് എങ്ങനെയായിരിക്കും? ഹീറ്റ് ഈസ് അപ്ലൈഡ് ഫ്രം ദ ഔട്ട്സൈഡ് ആൻഡ് ഗ്രാജുവലി പെനട്രേറ്റ് ദ സർഫസ് ഓഫ് ദ മെറ്റീരിയൽ ടു ഹീറ്റ് ഓർ ഡ്രൈ വയ തെർമൽ കണ്ടീഷൻ. അതായത് നമ്മൾ ഹീറ്റ് ഔട്ട്സൈഡിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ സർഫസ് ഓഫ് മെറ്റീരിയൽസിലായിരിക്കും കൂടുതൽ ഹീറ്റ് പെനട്രേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സർഫസിലായിരിക്കും കൂടുതൽ തെർമൽ എനർജി ഉണ്ടാവുന്നത്. മറിച്ച് മൈക്രോവേവ് ഹീറ്റിങ്ങിലാണെങ്കിൽ മൈക്രോവേവ് എനർജി പെനട്രേറ്റ് ഡീപ്പർ ഇൻ ടു ദ ബോഡി ഓഫ് മെറ്റീരിയൽ, ജനറേറ്റിംഗ് ഹീറ്റ് ആൻഡ് എനേബിളിംഗ് ടാർഗറ്റഡ് ഹീറ്റിംഗ് ഓഫ് സ്പെസിഫിക് എലമെൻറ്റ്സ്.
കൺവെൻഷണൽ ഹീറ്റിങ്ങിലാണെങ്കിൽ ഹീറ്റ് ഔട്ട്സൈഡിൽ നിന്നാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സർഫസ് ഓഫ് മെറ്റീരിയൽസിലായിരിക്കും കൂടുതൽ ഹീറ്റ് പെനട്രേറ്റ് ചെയ്യുന്നത്. മറിച്ച് മൈക്രോവേവ് ഹീറ്റിങ്ങിലാണെങ്കിൽ ഡീപ്പർ ഇൻറ്റു ദ ബോഡിയിൽ, അതായത് നമ്മളെടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ കോറിലേക്കായിരിക്കും, അതിൻ്റെ ഉള്ളിലേക്കായിരിക്കും ആ ഹീറ്റ് എനർജി പെനട്രേറ്റ് ചെയ്യുന്നത്. മൈക്രോവേവ് എനർജി പെനട്രേറ്റ് ഡീപ്പർ ഇൻറ്റു ദ ബോഡി ഓഫ് മെറ്റീരിയൽ ജനറേറ്റിംഗ് ഹീറ്റിംഗ്. അവിടെ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഏത് സ്പെസിഫിക് എലമെൻസിനെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ എലമെൻസിനായിരിക്കും അവിടെ ഹീറ്റിംഗ് കൊടുക്കുന്നത്. ഇനിയും കൺവെൻഷണൽ ഹീറ്റിങ്ങിൻ്റെ കേസിൽ സ്ലോ ടു ഹീറ്റ് ലാർജ് വോളിയം, അതായത് ലാർജ് വോളിയത്തിലൊക്കെ ഹീറ്റിംഗ് കൊടുക്കുന്നത് വളരെ സ്ലോ ആണ്. അതുപോലെ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാനും ഭയങ്കര പാടാണ്, അൺഡിഫിക്കൽട്ട് ടു കൺട്രോൾ. പകരം മൈക്രോവേവ് ഹീറ്റിങ്ങിലാണെങ്കിൽ റാപ്പിഡ് ഹീറ്റിംഗ് ആൻഡ് പ്രിസൈസ് കൺട്രോൾ, പെട്ടെന്ന് തന്നെ ഹീറ്റിംഗ് നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അത് നമ്മുടെ ഒരു കൺട്രോളിങ്ങിലായിരിക്കും അവിടെ നിൽക്കുന്നത്. ഇനിയും അടുത്തത് കൺവെൻഷണൽ ഹീറ്റിങ്ങിലാണെങ്കിൽ ലെങ്തി പ്രോസസ്സിങ് ടൈം റിക്വയർ സഫിഷ്യൻറ്റ് എമൗണ്ട് ഓഫ് എനർജി. ഒരുപാട് നേരം നടക്കുന്ന ഒരു പ്രോസസ്സാണ്, ലെങ്തി പ്രോസസ്സിങ് ടൈമാണ് കൺവെൻഷൻ. ആ ഒരു ഹീറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ഭയങ്കര ലെങ്തിയാണ്. അപ്പം നമുക്ക് ഒത്തിരി എമൗണ്ട് ഓഫ് എനർജി അവിടെ ആവശ്യം വരും. പകരം മൈക്രോവേവ് ഹീറ്റിങ്ങിൽ റെഡ്യൂസ് പ്രോസസ്സിങ് ടൈം റിക്വയർ ലെസ് എനർജി. അവിടെ ആ ഒരു പ്രോസസ്സിങ് ടൈം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ വളരെ കുറവ് എനർജി കൊടുത്താൽ മതി. ഇനി അടുത്തത് ജനറലി പവേർഡ് ബൈ നാച്ചുറൽ ഗ്യാസ് ഓർ അതർ ഫോസിൽ ഫ്യൂവൽസ്. അതായത് നാച്ചുറൽ ഗ്യാസോ ഫോസിൽ ഫ്യൂവൽ ഉപയോഗിച്ചായിരിക്കും നമ്മൾ ഈ ഒരു കൺവെൻഷണൽ ഹീറ്റിങ്ങിൽ ഹീറ്റ് കൊടുക്കുന്നത്. മറിച്ച് മൈക്രോവേവ് ഹീറ്റിങ്ങിലാണെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ബൈ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റിന്യൂവബിളായിട്ടുള്ള എനർജിയെ നമുക്ക് നശിപ്പിക്കാതിരിക്കാം. അവരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ മൈക്രോവേവ് ഹീറ്റിങ് നടത്താൻ പറ്റും. അതായത് ഒരുപാട് എനർജി ഒന്നും വേസ്റ്റ് ചെയ്യാതെ, അല്ലെ നമ്മുടെ നാച്ചുറൽ ഗ്യാസ് അല്ലെ അതർ ഫോസിൽ ഫ്യൂവൽ എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. അപ്പം അവരുടെ ആ ഒരു ഇല്ലായ്മ വരാതിരിക്കാൻ തന്നെ ഇവിടെ കൊടുക്കുന്ന ഹീറ്റിംഗ് ആണ്, ഇലക്ട്രിസിറ്റിയാണ് കൊടുക്കുന്നത്. അപ്പം മൈക്രോവേവ് എന്തുകൊണ്ടാണ് കൺവെൻഷണൽ ഹീറ്റിങ്ങിനെക്കാട്ടിലും മൈക്രോവേവ് ഹീറ്റിംഗ് ബെറ്റർ എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം തന്നെയാണ് നമ്മളിവിടെ രണ്ടിടത്തുമായിട്ട് ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് കരുതുന്നു. ഇതോടുകൂടി ഗ്രീൻ കെമിസ്ട്രി എന്ന പോർഷനിലെ ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോ സെറ്റ് എക്സാമിന് ഗ്രീൻ കെമിസ്ട്രിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് കാണുന്നതുവരെ താങ്ക് യു.